ജോയ് ആലുക്കാസ് മെട്രോപൊളിസിൽ ഇന്ന് ആദ്യം ഐ എം അറ്റ് ദ നാദർഷിബ ക്ലബ് ഫോർ ദ ദുബായ് ഇന്റർനാഷണൽ റേസിംഗ് കാർണിവൽ. എല്ലാ തേഴ്സ്ഡേസും ഫ്രൈഡേസും നാദർഷിബ ക്ലബിലും ജബലള്ളി റേസിംഗ് കോഴ്സിലും നടക്കുന്ന ഈ കുതിരയോട്ട മത്സരങ്ങളിൽ വിജയിക്കുന്നവരാണ് March 31 ദുബായിൽ നടക്കുന്ന വേൾഡ് കപ്പിൻ്റെ ഭാഗമാവുന്നത്. ദ ക്രൗഡ് ഹിയർ ഇസ് മാസീവ്, സോ എൻജോയ് സം ഹോഴ്സ് റേസിംഗ്. Miss Maryam Al-Hamadi, the race announcer for this event. So let's get some details from Miss Maryam. Hello, madam. Hi. Welcome to Asia Net. Thank you. Can you just brief us about the exact event happening over here? Okay, tonight we are having our feature race, which is will group one to Dubai World Cup, which is Sheikh Rashid bin Sheikh Maktoum. It's Al Maktoum's challenge round three, group two. So this horse, who is the winner from here, it will pass on to the Dubai World Cup. പടോ, അതായത് ഓരോ ഹോഴ്സ് റേസിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പും ആ റേസിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ ഹോഴ്സസിനെയും ക്രൗഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയക്കാണ് പടോക്ക് എന്ന് പറയുന്നത്. യു ക്യാൻ സീ ദാറ്റ് ഹാപ്പനിങ് റൈറ്റ് നൗ. There are two different types of horse races. One is dirt racing, adhaayathu ningal ee kaana mannu. Other one is turf racing. Turf nu chal full. Some horses are better on turf and some are better on the dirt. It's the jockeys and the trainers who decide on which surface their horse should compete. ഈ ഒരു കോമ്പറ്റീഷനിൽ ദുബായ് ഭരണാധികാരിയായ ഹിസ് ഹൈനസ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ കുതിരയും പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് മുഹമ്മദിന്റെ സാന്നിധ്യവും ഇവിടെ ഉണ്ടായിരുന്നു.